ഉണ്ടാക്കാൻ പറ്റുന്ന എന്നാലോ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്ന ഒരു വെജ് സാൻഡ്വിച്ചിൻ്റെ റെസിപ്പി നോക്കിയാലോ. പിന്നെ ഇതിൻ്റെ പേരാണ് ചില്ലി പൊട്ടാറ്റോ സാൻഡ്വിച്ച്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ റെസിപ്പി നോക്കാം വായോ. അപ്പോൾ അതിനൊരു പാനിലേക്ക് ബട്ടർ ചേർത്ത് കൊടുത്ത് അന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. എന്ന് വഴന്ന് വരുമ്പോൾ അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസും കൂടെ ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. ഇനി നമുക്ക് ബോയിൽ ചെയ്തിട്ടുള്ള പൊട്ടാറ്റോ നന്നായിട്ടൊന്ന് സ്മാഷ് ചെയ്തതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ഒരു സവാളയുടെ മിക്സ് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള മല്ലിച്ചപ്പും പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അവിടെ മാറ്റി വെക്കുക. ഇനി ബേസ് റെഡിയാക്കാനായിട്ട് ഒരു പാനിലേക്ക് ബട്ടർ ചേർത്തൊന്ന് ചൂടായതിനു ശേഷം എരിവിന് ആവശ്യമായിട്ടുള്ള ചില്ലി ഫ്ലേക്സും ടൊമാറ്റോ സോസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഇത്തിരി ഒരിഗാനോയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിനും ഡീറ്റെയിൽഡ് മെഷർമെൻറ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഉണ്ടാവും, വേണ്ടവരൊന്ന് ചെക്ക് ചെയ്യാം. അടുത്തത് സെറ്റിംഗ് ടൈം ആണ്. അപ്പോൾ അതിന് ബ്രെഡിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ബേസ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്കൊരു ചീസ് സ്ലൈസ് വെച്ചിട്ട് അതിൻ്റെ മേലെ പൊട്ടാറ്റോ മിക്സ് വെച്ച് കൊടുക്കാം. ഇനി അതിൻ്റെ മേലെ മൊസറല്ലോ ചീസ് വെക്കാം. എന്നിട്ട് നമുക്ക് മറ്റേ ബ്രെഡ് എടുത്തിട്ട് ഇത് കവർ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് പാൻ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ ഒരു ചില്ലി പൊട്ടാറ്റോ സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. അതുപോലെ തന്നെ ചൂടോടെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റുമാണ്. എല്ലാവർക്കും നല്ല ഇഷ്ടമാവുന്ന റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഇപ്പോൾ തന്നെ സേവ് ചെയ്ത് വെച്ചോളൂ. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുത്തോളി. അപ്പോൾ ഇത്രേ ഉള്ളൂ. താങ്ക് യു.